ഡാൻസ് കളിക്കാൻ പോകുന്നില്ല? നിങ്ങൾ പോകുന്നില്ല? मुझको लगे पतली गली आगे आलू की गली से हर गली आज बोलेगी मुझे टॉप लेट्स डांस പ്രിയമുള്ള എന്റെ മാനസികതയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഒരു നല്ല അടിപൊളി ആശംസ. 2 വർഷത്തിന് ശേഷമാണ് ഞാനൊരു CD വീണ്ടും പുറത്തിറക്കാൻ പോകുന്നത്. കാരണം CD-കൾ ഇപ്പൊ ഇറങ്ങാത്തതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ അടിച്ചിറക്കലും അതൊക്കെ കാരണം എന്റെ ഭംഗിയെ കുറിച്ച് തന്നെയാണ് ഒരു പെണ്ണിനെ സങ്കല്പിച്ചിട്ട് പാടിയ പാട്ടാണ് ഓടപ്പഴം പോലൊരു പെണ്ണ്. എന്റെ വീട് ചാലക്കുടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്റെ ചാലക്കുടിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് കൂടപ്പുഴ. ആ കൂടപ്പുഴയിലുള്ള ഒരു പെണ്ണിനെ കുറിച്ച്
ഡാൻസ് സ്റ്റെപ്പ് കളിക്കാനുള്ള പാട്ട് ഇങ്ങനെ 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 കളിക്കാൻ പറ്റണം. ഓ എന്റെ അമ്മ ഒന്നും കൂടി കളിച്ച ഇങ്ങനെ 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 നോക്കി നല്ല അടിപൊളി പാട്ട് വെക്കണമെന്ന് ഉദ്ദേശിച്ചിട്ട് പാമ്പ് പോകുമ്പോ കുളിക്കുന്നില്ല നല്ല പാട്ട് ആ Yeah.
Come on, tell me what you feel.